വലിയൊരു മജ്‌ലിസിൽ നാം എത്രയോ അകലത്തിൽ നിന്ന് നാനാ ദിക്കിൽ നിന്ന് ഈ മജ്‌ലിസിലേക്ക് മാസം തോലും എത്തിപ്പെടുന്നു. ഇതിൽ ആദ്യമായി ഇപ്പോ ഇരുന്നിട്ട് കാണുന്നത് ഈ മജ്‌ലിസിൽ ആദ്യമായി വന്നവർ എന്ന് ഞാൻ വിചാരിക്കുന്ന കാരണം, കുറെ പ്രാവശ്യം വന്നവർ വിചാരിച്ചിട്ടുണ്ടാകും ഇവിടെ സ്വലാത്ത് തുടങ്ങുന്നത് 9 മണിക്ക് ശേഷമാണ് എന്ന് പറഞ്ഞുകൊണ്ട് അതേ സമയത്തിൽ എത്തുന്നവരും ഉണ്ട്. പക്ഷേ ഈ മജ്‌ലിസിൽ സയ്യദവർഗൽ അല്ലെങ്കിൽ ഈ സ്വലാത്ത് നിയന്ത്രിക്കുന്ന സയ്യദവർഗൽ, അതിൻ്റെ കീഴിലുള്ള കമ്മിറ്റി, ഭാരവാഹികൾ വിചാരിക്കുന്നത് കേവലം സ്വലാത്ത് മജ്‌ലിസ് മാത്രമല്ല, അള്ളാഹുവിൻ്റെ നൂറാനിയത്തായ ഇൽമ് അത് ഈ മജ്‌ലിസിലേക്ക് കടന്നു വന്ന മുഅ്മിനീങ്ങൾക്ക് ലഭിക്കണം എന്ന് വിചാരിച്ചുകൊണ്ട് മാസം മാസം വലിയ വലിയ പ്രഗത്ഭരായ ഉസ്താ പ്രസംഗികന്മാരായ ഉസ്താദന്മാർ, അതുപോലെ ഈ മജ്‌ലിസിൽ പുരുഷന്മാർ മാത്രമല്ല എത്തിച്ചേരുന്നത്, അതിനേക്കാളും അപ്രമായി നമ്മുടെ ഉമ്മപ്പെങ്ങന്മാർ, അവർക്ക് കേവലം സ്വലാത്തിലേക്ക് മാത്രം കടന്നു വരിക എന്നുള്ള ഒരു ഉദ്ദേശം ഇല്ലാത്തത് കൊണ്ട് ഇൽമ് പഠിക്കണം, ഇൽമ് കേൾക്കണം, പ്രസംഗം കേൾക്കണം, കേട്ട് ദീൻ മനസ്സിലാക്കണം എന്ന് വിചാരിച്ചുകൊണ്ട് വന്ന ഉമ്മപ്പെങ്ങന്മാർ അവർ പഠിക്കണം എന്ന് ഉദ്ദേശിച്ച് ഉസ്താദന്മാരെ, പ്രസംഗികന്മാരായ ഉസ്താദന്മാരെ മാസത്തിൽ വിളിച്ചു കൂട്ടുന്നത് നമുക്കേവർക്കും നാമൊക്കെയും മനസ്സിലാക്കിയ കാര്യമാണ്. പ്രിയമുള്ളവരെ, അല്ലാഹു റബ്ബ് സുബ്ഹാനഹു വ തആല, അധികമായൊന്നും ഞാൻ നീട്ടിക്കൊണ്ടുപോകുന്നില്ല. ഉസ്താദിന്റെ പ്രസംഗം കെസി റോഡ് ഉസ്താദ് എന്ന് പറയുമ്പോൾ തന്നെ മനസ്സിന് സമാധാനം ഉണ്ടാകുന്നവരാണ് നാം ഒക്കെയും. കാരണം ഉസ്താദിനെ പരിചയമില്ലാത്തവർ ആരുമില്ല. ആ ഉസ്താദ് വരുന്നതിന് മുമ്പ് തന്നെ ഉസ്താദിന്റെ അല്പകാര്യം നിങ്ങളുടെ മുമ്പിൽ വെക്കുകയാണ്. ഉസ്താദിനെ മുമ്പിൽ ഉസ്താദിനെ ഇരുത്തി പറയുന്നത് ഇഷ്ടപ്പെടുകയില്ല എന്ന് ഞാൻ നിങ്ങളുടെ മുമ്പിൽ തുറന്നു പറയുന്നു. കാരണം ആത്മാർത്ഥത, തവാളു ഉള്ള ഒരു മഹാനാണ് ഉസ്താദ് വർഗൽ. ആ ഉസ്താദിന്റെ പ്രഭാഷണമുണ്ട് എന്ന് ആരെങ്കിലും ഒരാൾ ഇന്ന് ആരാണ് പ്രഭാഷണം പ്രസംഗിക്കുന്നത് ആരാണെന്ന് കേട്ടാൽ കേസൂറോട് ഉസ്താദാനെന്ന് പറഞ്ഞാൽ അതാ പിന്നെ ആ മനസ്സിന് സമാധാനമാണ്. അദ്ദേഹത്തിന്റെ പ്രസംഗം കേട്ട് അതാ അവിടുന്ന് ആ മജ്‌ലിസിൽ കറയാത്ത മനസ്സുകളില്ല, അതേപോലെ വെള്ളം ഒഴിക്കാത്ത കണ്ണുകളില്ല. അത്രയും ആത്മാർത്ഥതയോട് പ്രിയമുള്ളവരെ, എല്ലാവരും പറയുന്നത് പോലെയല്ല, നമ്മുടെ മനസ്സിലേക്ക് ഉൾക്കൊള്ളുന്ന, നാം പഠിക്കുന്ന അതേപോലെ ദീനിന്റെ എല്ലാ വിഷയങ്ങളും നല്ല നിലയിൽ മനസ്സിലാക്കുന്ന കാര്യങ്ങളാണ്, ആത്മാർത്ഥതയോടുകൂടെയാണ് അവിടുന്ന് പറയുന്നതെങ്കിൽ ആ ഉസ്താദിന്റെ പ്രസംഗം കേൾക്കുക എന്നുള്ളത് എല്ലാ മുഅ്മിനിൻ അവിടുന്ന് മുഅ്മിനായ മനുഷ്യനെ സംബന്ധിച്ചിടത്തോളം ആഗ്രഹമാണ്. ഇൻഷാ അല്ലാ എത്രയും പെട്ടെന്ന് ഉസ്താദ് നമ്മുടെ സ്റ്റേജിലേക്ക് എത്തും. അല്ലാഹു അവിടത്തേക്ക് ദീർഘായുസ്സുള്ള ആഫിയത്ത് ആരോഗ്യം
സുന്നത്ത് ജമാഅത്തിന് വേണ്ടി പ്രവർത്തിക്കാൻ അല്ലാഹുവേ നീ കൊടുത്തു അനുഗ്രഹിക്കണം. റഹ്മാനെ, പ്രിയമുള്ളവരെ, നാം മനുഷ്യന്മാരാണ്. അല്ലാഹു നമ്മെ മനുഷ്യനായി സൃഷ്ടിച്ചു. അല്ലാഹു റബ്ബ് സുബ്ഹാനഹു വതആല ഈ ലോകത്തിലേക്ക് എത്രയോ സൃഷ്ടികളെ സൃഷ്ടിച്ചിട്ടുണ്ട്. ആകാശ ഭൂമിന്റെ ഇടയിൽ കുറേ വസ്തുക്കൾ അല്ലാഹു സൃഷ്ടിച്ചിട്ടുണ്ട്. പക്ഷേ അല്ല, വിശുദ്ധ ഖുർആനിൽ പറയുന്നു, വമാ ഖലഖ്തുൽ ജിന്ന വൽ ഇൻസ ഇല്ലാ ലിയഅബ്ദൂൻ. പ്രിയമുള്ളവരെ, നാം മനസ്സിലാക്കേണ്ടതുണ്ട്, എത്രയോ വസ്തുക്കളെ അല്ലാഹു സൃഷ്ടിച്ചെങ്കിലും മനുഷ്യന്മാരായ നമ്മെ അല്ലാഹു സൃഷ്ടിച്ചത് ബാക്കിയുള്ള സൃഷ്ടികളെ പോലെയല്ല. അല്ലാഹു റബ്ബ് സുബ്ഹാനഹു വതആല മനുഷ്യനെ സൃഷ്ടിക്കുന്നത് അല്ല, വിശുദ്ധ ഖുർആനിൽ പറയുന്നു, വമാ ഖലഖ്തുൽ ജിന്ന വൽ ഇൻസ ഇല്ലാ ലിയഅബ്ദൂൻ. എനിക്ക് ആരാധിക്കാൻ, എനിക്ക് ഇബാദത്ത് ചെയ്യാൻ, എനിക്ക് അഞ്ചു നേരം നമസ്കരിക്കാൻ, അതേപോലെ വിശുദ്ധ റമളാൻ കടന്നു വരുമ്പോൾ നമ്മുടെ മേൽ അല്ലാഹു റബ്ബ് സുബ്ഹാനഹു വതആല മനുഷ്യന്റെ മേൽ ഫറളാക്കപ്പെട്ട ആ പകലിലുള്ള നോമ്പ്, അതേപോലെ രാത്രിയിലുള്ള സുന്നത്ത് നമസ്കാരങ്ങൾ അതാ നിർവഹിക്കാൻ ആണ് എന്ന് വിശുദ്ധ ഖുർആനിൽ അല്ലാഹു റബ്ബ് സുബ്ഹാനഹു വതആല മനുഷ്യനെ സംബന്ധിച്ചിടത്തോളം പറയുമ്പോൾ, പ്രിയമുള്ളവരെ, ഞാനും നിങ്ങളും മനസ്സിലാക്കേണ്ടതുണ്ട്, നാം എത്ര കണ്ട് അല്ലാഹുവിന് നമസ്കരിക്കുന്നുണ്ട്. ഒരു മുഅ്മിനെ സംബന്ധിച്ചിടത്തോളം പ്രിയമുള്ളവരെ, അല്ലാഹുവിന്റെ പള്ളിയിൽ നിന്ന് ബാങ്ക് കൊടുത്താൽ ആ മുഅ്മിൻ ആഗ്രഹിക്കുന്നത് അല്ലാഹുവിന്റെ ഭവനമായ പള്ളിയിൽ നിന്ന് നിന്റെ പേര് വിളിച്ചുകൊണ്ട്, അതുപോലെ അതോടടുത്ത് നമ്മുടെ ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ അതാ പേരും വിളിച്ചു, അല്ലാഹു അതാ സാക്ഷ്യപ്പെടുത്തി. മാത്രമല്ല, അതോടുകൂടി അല്ലാഹുവിന്റെ ഹബീബ് നമുക്കും കൂടിയ മജിലിസ്, പ്രിയമുള്ളവരെ, മാസത്തിലൊരിക്കൽ കില്ലൂർ നാട്ടിൽ കൂടുന്ന മജിലിസ്, അതേപോലെ നാനാദിക്കുകളിലും ഉള്ള അല്ലാഹുവിന്റെ ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ മേൽ പറയുന്ന സ്വലാത്തിന്റെ മജിലിസ്. പ്രിയമുള്ളവരെ, എന്തുകൊണ്ട് സ്വലാത്ത് പറയുക? അല്ലാഹു റബ്ബ് സുബ്ഹാനഹു വതആല അല്ലാഹുവിന്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ മനുഷ്യനായി തന്നെയാണ് സൃഷ്ടിച്ചത്, പക്ഷേ എന്നെയും നിങ്ങളെയും പോലോത്ത മനുഷ്യനെ അല്ല. അല്ലാഹു റബ്ബ് സുബ്ഹാനഹു വതആല അദാ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളോട് സമാധാനം പറയുന്ന, അവിടുന്ന് സമാധാനിപ്പിക്കുന്ന ആയത്തുകൾ എത്രയുണ്ട് വിശുദ്ധ ഖുർആനിൽ. ഉസ്താദവർഗൽ വേദിയിലേക്ക് കടന്നു വരികയാണ്. അല്ലാഹു അക്ബർ, അല്ലാഹു അക്ബർ, അല്ലാഹു അക്ബർ, ലാ ഇലാഹ ഇല്ലല്ലാഹു, അല്ലാഹു അക്ബർ, അല്ലാഹു അക്ബർ, വലില്ലാഹിൽ ഹംദ്. പ്രിയമുള്ളവരെ, എല്ലാവരും ഇരിക്കുക, ഇൻഷാ അല്ലാഹ് ഞാൻ നിർത്തുകയാണ് ഈ മജ്ലിസിനെ. ഒരു സമയത്തിനെയും ഇനി വേസ്റ്റാക്കാതെ ഇൻഷാ അല്ലാഹ് ഉസ്താദ് അവർകൾ ഞാൻ അല്പം പറഞ്ഞു. ഉസ്താദ് അവർകൾ നമ്മെ പോലെയല്ല. പ്രിയമുള്ളവരെ, നമുക്കും കെ സി റോഡ് ഉസ്താദ് ഉസ്താദിന്റെ നാട് അല്ല. ഉസ്താദ് അവർകൾ അവിടെ സേവനം ചെയ്യുന്ന സുന്നത്ത് ജമാഅത്തിന് വേണ്ടി അധ്വാനിക്കുന്ന, നേതൃത്വം നൽകുന്ന ഒരു നാടാണ് കെ സി റോഡ്. മാത്രമല്ല, മഹാനായ ഷെയ്ഖുനാ നൂറുൽ ഉലമ എം എ ഉസ്താദ്
അവിടുത്തെ ശിശുത്വം സ്വീകരിക്കുകയും മാത്രമല്ല അവിടുത്തെ അവിടെ നിന്ന് ഉണ്ടാക്കി വെച്ച അവിടെ നിന്ന് വിശാലമായി ഉണ്ടാക്കി വെച്ച സ്ഥാപനയുടെ അതാ സ്ഥാപനയിൽ എല്ലാമായിട്ട് പ്രവർത്തിക്കുന്ന ഉസ്താദാണ്. പ്രിയമുള്ളവരെ, നാം ഉസ്താദിനെ കാണുന്നത് പോലെയല്ല, ഉസ്താദ് എല്ലാ നിലക്കും മഹത്വമുള്ള ആളാണ്. പ്രിയമുള്ളവരെ, ആ ഉസ്താദിന്റെ പ്രഭാഷണത്തിനൊന്നും ആ സമയത്തിന് ഞാൻ വേസ്റ്റ് ചെയ്യ എന്തെങ്കിലും പറഞ്ഞ് വേസ്റ്റ് ചെയ്യാതെ എന്റെ കർത്തവ്യത്തിലേക്ക് കടക്കുന്നു. ഈ മഹത്തായ സദസ്സിനെ നിയന്ത്രിക്കുന്ന സയ്യിദവർഗൾ അല്ലാഹു റബ്ബ് സുബ്ഹാനഹു വ തആല ദീർഘായുസ് ആഫിയത് ആരോഗ്യം നൽകി അനുഗ്രഹിക്കുമാറാവട്ടെ. കുറേ കാലം ഈ മജ്ലിസിന് നേതൃത്വം നൽകാൻ സയ്യിദവർഗൾക്ക് തൗഫീഖ് നൽകി അനുഗ്രഹിക്കുമാറാവട്ടെ. ഈ സന്മഹത്തായ സദസ്സിന്റെ വകയിൽ ആയിരമായിരം സ്വാഗതങ്ങൾ അർപ്പിക്കുന്നു. അതുപോലെ പ്രിയപ്പെട്ടവ, നമുക്ക് നല്ല നിലയ്ക്ക് പ്രഭാഷണം നൽകി തരുന്ന ഉസ്താദിന് കെ സി റോഡ് ഉസ്താദിന് ദീർഘായുസ് ആയിരം ആരോഗ്യം അല്ലാഹുവേ നീ ഉസ്താദിന് നൽകി അനുഗ്രഹിക്കണം. റഹ്മാനെ, സുന്നത്ത് ജമാഅത്തിന് വേണ്ടി ശബ്ദിക്കാൻ അല്ലാഹുവേ ഇനിയും കുറേ കാലം ഉസ്താദിന് നീനെ തൗഫീഖ് നൽകി അനുഗ്രഹിക്കണം. അല്ലാഹ് ആ ഉസ്താദിന്റെ പ്രഭാഷണം ധാരാളക്കാലം നമുക്ക് കേട്ട് ദീനുൽ ഇസ്ലാം മനസ്സിലാക്കി ആത്മാർത്ഥതയോടുകൂടി ജീവിക്കാൻ അല്ലാഹുവേ തൗഫീഖ് തന്ന് അനുഗ്രഹിക്കണം. അല്ലാഹ് ഉസ്താദിന് ഈ സദസ്സിന്റെ മഹത്തായ സദസ്സിന്റെ വകയായി ആയിരം ആയിരം സ്വാഗതങ്ങൾ അർപ്പിക്കുന്നു. അതുപോലെ ഇവിടെ ഉള്ള എല്ലാ കമ്മിറ്റി ഭാരവാഹികൾ എല്ലാ ഈ ജമാഅത്തിന്റെ കീഴിലുള്ള ഏതൊക്കെ കമ്മിറ്റികളുണ്ടോ ആ കമ്മിറ്റി ഭാരവാഹികൾക്കൊക്കെയും, അതുപോലെ ഈ സദസ്സിൽ വിദൂര നാട്ടുകളിൽ നിന്നിട്ട് വിദൂര നാട്ടിൽ നിന്ന് കടന്നു വന്നെത്തിയ എല്ലാ മുഅ്മിനീങ്ങൾ മുഅ്മിനാത്തുകൾ, അതുപോലെ പ്രായമുള്ളവർ പിഞ്ചുമക്കൾ എല്ലാവരെയും, അതുപോലെ സ്റ്റേജിലുള്ള ബാക്കിയുള്ള ഉസ്താദന്മാർ, അതുപോലെ ഇനി കടന്നവരാണിരിക്കുന്ന എല്ലാവർക്കും ഒറ്റ വാക്കിൽ സ്വാഗതം പറഞ്ഞുകൊണ്ട് നിർത്തുന്നു. വആഖിറു ദവാനാ അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാത്തു. നിങ്ങൾക്ക് എല്ലാവർക്കും സ്വാഗതാക്കിയ സഖാഫി ഉസ്താദുകൾ അല്ലാഹു ദീർഘായുസ്സും ആഫിയത്തും കൊടുത്ത് അനുഗ്രഹിക്കുമാറാവട്ടെ. ഇനി ഞങ്ങളെല്ലാവരും കാത്തോണ്ടുള്ള ഖ്യാത വഖ്ബിയും വലിയ പണ്ഡിതനുമായിട്ടുള്ള കർണാടക ജംഇയ്യത്തുൽ ഉലമായിതരെ ഉപാധ്യക്ഷരും കർണാടക രാജ്യ സുന്നി യുവജന സംഘ എസ് വി എസ് ഇതരെ ദീർഘകാലത്തിൽ പറ രാജ്യാധ്യക്ഷരുമായിട്ടുള്ള, അതേപോലെ ദക്ഷിണ ഭാരതത്തെ ഫസ്റ്റ് ഇസ്ലാമിക് യൂണിവേഴ്സിറ്റി ആയിട്ടുള്ള ജാമിയ സയ്യിദിയ അറബിയ, നിങ്ങൾക്ക് എല്ലാവർക്കും കൊന്തുണ്ടു. ആ ജാമിയ സയ്യിദിയ അറബിയുടെ നൂറിലുലമ എം എ ഉസ്താദിലും പിന്നെ സർവതലക്കും നേതൃത്വം കൊടുത്തുകൊണ്ടുള്ള വലിയൊരു മഹാനായിട്ട് ഇക്കറി കെ സി റോഡ് ഉസ്താദ്. സാധാരണ ഞങ്ങളെ ഈ ഭാഗത്തെല്ലാം ഉറൂസിലും ബാക്കിയുള്ള എല്ലാ കാര്യക്രമത്തിലും ഉസ്താദരെ സാന്നിധ്യം എപ്പോൾ ഇക്കട ഉസ്താദരെ വേദന ഞങ്ങൾ എപ്പം കേൾക്കട, അതരെ ആസ്വദിക്കറ, എപ്പം അതരെ ഇഷ്ടപ്പെട്ട എല്ലാവരും അതിനെ ഇഷ്ടപ്പെടുക. സുന്നത്തെ മാത്രേ കാര്യകർത്തമാർ ഉലമാക്കൾ പ്രത്യേകിച്ചിട്ടും ആ ഉസ്താദ് മുഞ്ഞാണ്ട് ജാമിയ സയ്യിദിയത്തെ 46th വാർഷിക മഹാസമ്മേളനം ആയിട്ട് ഇപ്പോൾ ഒരു പോണഞ്ചി പോണെട്ട് നാലായിട്ട് അത്ര ആ സമ്മേളനത്തിൽ എല്ലാ നിലക്കും നേതൃത്വം വഹിച്ചിട്ട് ഇണ്ടിപ്പോൾ ഞങ്ങൾ ഈ റായത്തേക്ക് ബന്നർ. അല്ലാഹു സുബ്ഹാനഹു വതആല ഉസ്താദിക്ക് ദീർഘായുസ്സും ആഫിയത്തും കൊടുത്ത് അനുഗ്രഹിക്കുമാറാവട്ടെ. ഉസ്താദ് ജാമിയ സയ്യിദിയ അറബിയയിൽ 3000 വിദ്യാർത്ഥികൾ അവിടെ ഉള്ള, വേറെ വേറെ സ്ഥാപനങ്ങൾ അവിടെ ഉണ്ട്. അവിടെ ശരിയത്ത് കോളേജുണ്ട്, ഇംഗ്ലീഷ് മീഡിയം കോളേജ് അടക്കമുള്ള ആർട്സ് കോളേജ്, സയൻസ് കോളേജ്, ദാവ കോളേജ്, ബോർഡിംഗ് മദ്രസ, അഗതി മന്ദിര, അതേപോലെ വേറെ വേറെ 10, 38, 40 ഇൻസ്റ്റിറ്റ്യൂട്ട് ഒരേ പക്കത്തിൽ വെച്ചിട്ട് അവിടെ ഉണ്ട്. ആ ഇൻസ്റ്റിറ്റ്യൂട്ടിൽ അതിനെ നേതൃത്വം വഹിക്കുക മാത്രമല്ല, ഉച്ചത്തോളം അവിടെ മുത്തയല്ലിമീങ്ങോ വലിയ വലിയ മുത്തയല്ലിമീങ്ങോ സയ്യിദിമാരായിട്ട് വേണ്ട മുത്തയല്ലിമീങ്ങോ ദർസ് നടത്തിയിട്ട് ഉച്ചയിൽ പിന്നെ
സുന്നത്ത് ജമാഅത്ത് വേറെ വേറെ കാര്യക്രമത്തിലെല്ലാം പോയിട്ട് മീറ്റിംഗ് പോയിട്ട് മസ്ലഹത്തിലെല്ലാം പോയിട്ട് മഗ്‌രിബിൽ പിന്നെ ഇന്നലെയും വേദ മുഞ്ഞാണ്ടും വേദ ഈ തിങ്കൾ ഫുള്ള് വേദ കഴിഞ്ഞ തിങ്കൾ ഫുള്ള് വേദ പണ്ട് തിങ്കൾ കേട്ടെങ്കിൽ ഉസ്താദ് കിട്ടേട്ടും തൂക്കല ഫുള്ളായിട്ട് 365 നാളും ദീനുക വേനായിട്ട് ഓടാട്രെ സുന്നത്ത് ജമാഅത്ത് വേനായിട്ട് ഓടാട്രെ വലിയ മഹാനായിട്ട് അല്ലാഹു സുബ്ഹാനഹു തആല ഉസ്താദ് ദീർഘായുസും ആഫിയത്തും കൊടുത്ത് അനുഗ്രഹിക്കുമാറാവട്ടെ അങ്ങ് ചെമ്മെന്ത് ഞങ്ങൾക്ക് ചൊല്ലണുണ്ടില്ല ചെമ്മങ്ങ് ദ്വേർക്കണുണ്ടില്ല ചെറിയ ദുവാ ദ്വേർന്നെങ്കിൽ മെയ് അങ്ങളെ ദുവാത്തക്ക് വലിയ ഉത്തര അള്ളാഹു തണ്ട എന്തേച്ചെന്നെങ്കിൽ അങ്ങളെ ജീവന പൂർത്തി 24 ഗണ്ടല് ഒരു പോനെട്ട് ഇരിയോ ഗണ്ടയും അത് സുന്നത്ത് ജമാഅത്തക്ക് ദീനുകുവനായിട്ട് ഹോറാട്ടറങ്ങായിട്ട് കിടാറ് ഉസ്താദരെ പോലത്തെ ആൽമാർ അള്ളാഹു സുബ്ഹാനഹു തആല ഉസ്താദക്ക് ദീർഘായുസും സന്തോഷം ആഫിയത്തും കൊടുത്ത് അനുഗ്രഹിക്കുമാറാവട്ടെ ഉസ്താദ് ഉണ്ട് അൽഹംദുലില്ലാ ഞങ്ങളെ കില്ലൂർ റായത്തക്ക് ബന്നെത്തിര് ഉസ്താദ് ഞങ്ങൾ ഉദ്ദേശിച്ചിട്ട് നല്ല വേദ ഉപദേശം ആക്കറ് ഇൻഷാല്ലാ ഐക്യവേനായിട്ട് ഉസ്താദരെ ആദരവോടെ ഞാൻ ക്ഷണിച്ചുകൊണ്ടുള്ള അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ള ഞങ്ങള് മജ്ലിസിനപ്പുറത്തും ഇപ്പുറത്തും ദേച്ചിട്ടുള്ള എല്ലാവരും മജ്ലിസ്ക്ക് വന്നിട്ട് തയ്ക്കണം ഇൻഷാല്ലാ ഉസ്താദ് ഞങ്ങൾക്ക് വേദോപദേശം ആക്കറ് മാണി ഉസ്താദ് ചൊള്ളത് നാൻ കേട്ടറ എങ്ങനെ ചെന്നെങ്കിൽ കേസിയറോട് ഉസ്താദരെ ഉപദേശ വേദ ചെന്നെങ്കിൽ അതിൽ ഖുർആൻ ചെന്ന പോലെ ഇന്നലിൽ ബയാനി ല സിഹ്റ ചെന്ന പോലെ ഭയങ്കരമായ ഒരു ശക്തി ഉസ്താദരെ വേദ കൊണ്ടുകൊണ്ട് അത് മാണി ഉസ്താദ് മാത്രം ചെന്നതല്ല താജുൽ ഉലമ ഞങ്ങളെല്ലാവരും കണ്ടത് താജുൽ ഉലമ സാധാരണ ഒരു സദസ്സിൽ ഇന്നെങ്കിൽ ഉസ്താദ് അവിടെ വേദ ചൊല്ലും